ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫിദ ഹിദ വ്ളോഗ്സ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. അലീസ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം 1 കിലോ ഗോതമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം അത് നന്നായി കഴുകി വൃത്തിയാക്കുക. 2-3 പ്രാവശ്യം കഴുകുക. ഇനി അതൊരു കുക്കറിലിട്ട് പാകത്തിന് വെള്ളവും ഒരൽപ്പം ഉപ്പും ചേർത്ത് വേവിക്കാം. ഇനി ഒരു 300 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ഉപ്പിട്ട് വേവിച്ചെടുക്കാം. വെന്ത ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നടിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ നമുക്ക് വെന്തു വന്ന ഗോതമ്പിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇനി 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1/2 ടീസ്പൂൺ വലിയ ജീരകവും പൊടിച്ചത് ചേർക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ നമ്മുടെ അലീസ റെഡി. നെയ്യിൽ കശുവണ്ടിയും കിസ്മിസും വറുത്തെടുത്ത് ഇതിൽ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അലീസ റെഡിയായി. മധുരം ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാരയും അല്ലാത്തവർക്ക് ചിക്കൻ കറിയും ബീഫ് കറിയോ കൂട്ടിക്കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.